നമസ്കാരം. കവി ശ്രീ എസ് രമേശൻ നായരുടെ ചരമ വാർഷിക ദിനമാണിന്ന്. 2021 ജൂൺ 18 അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം. കവിതകൾ ദ്രാവിഡ വൃത്തത്തിലും സംസ്കൃത വൃത്തത്തിലും അനായാസം കാവ്യഗുണ സമ്പുഷ്ടമായി എഴുതുമായിരുന്ന ആ ശ്രേഷ്ഠ കവി ശ്ലോകങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുത്തു. അക്ഷരശ്ലോക കലയെ ഏറെ സ്നേഹിച്ചിരുന്ന കവി കൂടിയായിരുന്നു അദ്ദേഹം. കേൾപ്പിക്കുന്ന കലയാണല്ലോ അക്ഷരശ്ലോകം. ആകാശവാണിയിലായിരുന്നല്ലോ കവി ഔദ്യോഗിക ജീവിതം ഏറെ നിർവഹിച്ചത്. ആകാശവാണിയും കേൾപ്പിക്കലാണല്ലോ ചെയ്യുന്നത്. സ്വാതിമേഘം എന്ന കവിതാ സമാഹാരത്തിന് സമർപ്പണമായി അദ്ദേഹം ഇങ്ങനെ എഴുതി: അഖില കേരള അക്ഷരശ്ലോക പരിഷത്തിനും അക്ഷരശ്ലോക കലയെ സ്നേഹിക്കുന്ന സർവർക്കും പുതിയ തലമുറയുടെ അരങ്ങിൽ കാവ്യപ്രതീക്ഷയുടെ അക്ഷരവിളക്ക് തെളിയിക്കുന്ന ശ്ലോകക്കുട്ടികൾക്കും എന്ന്. ഇത് അക്ഷരശ്ലോക കലാകാരന്മാർക്കെല്ലാമുള്ള കവിയുടെ പ്രണാമമാണ്. അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങൾ പാടിപ്പരത്തുക ശ്ലോകപ്രേമികളുടെ ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ കവി എസ് രമേശൻ നായരുടെ ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തി കോഴിക്കോട് അക്ഷരശ്ലോക സമിതി അവതരിപ്പിക്കുന്ന ശ്ലോക സദസ്സിലേക്ക് സ്വാഗതം. ശ്ലോകം ചെല്ലുന്നവർ ക്രമപ്രകാരം: ആദ്യം ശ്രീ മോഹൻ പിഷാരടി, രണ്ടാമത് ശ്രീമതി രാധാമണി, ശ്രീ ആർ ഗോപാലകൃഷ്ണൻ, ശ്രീമതി സുമ സത്യൻ, ശ്രീമതി ഒ ജയശോഭ, ശ്രീ കാവാലം ശശികുമാർ, ശ്രീമതി ശ്രീദേവി ഉണ്ണികൃഷ്ണൻ, ശ്രീമതി ഗംഗാദേവി, ശ്രീമതി ഉഷാകുമാരി ടി.പി. സദസ്സിലേക്ക്. അത്യന്തമാധുനികമാമിടിവെട്ടലേറ്റു മുറ്റത്തു കൽപ്പതരുവിൻ കഥ കുറ്റിയറ്റു കിട്ടില്ലൊരാൾക്കുമിളനീരിനി നമ്മൾ തോറ്റു തൊട്ടാണുപാറു ബിയറൊക്കെയകത്തിരിപ്പൂ. കൈക്കൂലി വാങ്ങിയെഴുതുന്നതു പുണ്യമല്ല, പെറ്റമ്മ പോലും അവനോടു പൊറുക്കുകില്ല. അഷ്ടിക്കു വേണ്ടി അടിമത്തമിരന്നു വാങ്ങാൻ കാട്ടാളനായ കവി പോലും ഒരുമ്പെടില്ല. ആഴ്ചപ്പതിപ്പിലറിയാതെ തൊടുന്ന നേരം സോപ്പിട്ടു കൈ കഴുകി വൃത്തി വരുത്തിടേണം. വാക്കിൽ കൊറോണ പകരും മൃതി സംഭവിക്കും ഭാഷയ്ക്ക് നമ്മളകലം നിലനിർത്തിടേണം. വെള്ളിത്തിളക്കമൊടു പാദസരം കിലുക്കി ഉള്ളത്തിലെ കിളിയെ മെല്ലെ വിളിച്ചുണർത്തി തുള്ളിക്കുതിച്ചു കുളിരിൻ്റെ കുടം കമിഴ്ത്തി ഉള്ളം കുളിർത്തു പെരിയാർ വയലാറിലെത്തി. താഴിട്ടടച്ച ഹൃദയത്തിലുമുണ്ടു താഴമ്പൂവിൻ മണത്തിനനുവാദമകത്തു ചെല്ലാൻ. പ്രേമം പ്രപഞ്ച വരദാനമൊരോമലാൾക്കീ ലോകം വിധിക്കുമൊരു മാരനെയൊന്നു ചേരാൻ. പെറ്റമ്മയോടു നെറികേടു പൊറുക്കണോ നാം, ദുഷ്ടന്റെ വാഴ്വു ശരിയെന്നു വിധിക്കണോ നാം. വിഡ്ഢിക്കു വാഴ്ത്തെഴുതി വാഴ്വു തുലയ്ക്കണോ നാം, രാഷ്ട്രീയദാസ്യ വിഷമേറ്റു മരിക്കണോ നാം. വിണ്ണിൻ്റെ പാട്ടുപുരവാതിൽ തുറന്നു വന്നു മണ്ണിൽ പിറന്നതൊരു കിന്നരനായിരുന്നു. കർണാമൃതങ്ങളുടെ കാലമതായിരുന്നു. കണ്ണീർ വിളക്കുമരമങ്ങനെ പൂത്തുലഞ്ഞു. കുന്നിൽ പുകഞ്ഞു മണമേകിയ കുന്തിരിക്കം വെൺചന്ദ്രലേഖയുടെ അപ്സര നൃത്തശില്പം. കണ്ണിൻ്റെ പോളവിരിയം മൃദുപാരിജാതം വെണ്ണക്കുഴമ്പു കുഴയും തളിരൊത്ത ദേഹം. കൊട്ടാരവട്ടമുണരുന്നതുപോലെയോരോ ചെറ്റക്കുടിൽ കുമുയേകിയ പാട്ടുകാരാ, കഷ്ടിച്ചു നിന്റെ ഒരു പല്ലവി പോരും ഒന്നും നഷ്ടപ്പെടില്ല, മലയാണ്മ പുലർന്നുകൊള്ളും. കന്യാകുമാരി മുതലങ്ങു ഹിമാലയത്തിൽ നിർണായകത്വഗരിമാവിനെ സാക്ഷിയാക്കി പുണ്യാഹവർണ്ണനകൾ പെയ്തു നിറച്ച നാടിൻ പുണ്യത്തെയാരു
വയലാറിനെ വിസ്മരിക്കൂ. പൂക്കുന്ന പാലകളിൽ വെള്ളി നിലാവു ചുറ്റി പൂക്കൂടയേന്തി വനയക്ഷികൾ കാവൽ നിൽക്കും. സ്ത്രീത്വത്തോടാരു ചതി ചെയ്യും അവൻ്റെ രക്തം രാക്കാട്ടിൽ വീഴും ഒരു നാളവൾ നീലിയാകും. സ്വർണം പൊതിഞ്ഞ പിടിയുള്ളൊരു ചാമരത്തിൻ സ്വപ്നത്തണുപ്പുകലരും മൃദുനീലരാവിൽ പുണ്യാശ്രമത്തിലണയും പ്രിയഭാവനെ ഈ സന്യാസിനിക്കുമരുളിടുക സാന്ധ്യപുഷ്പം. പൊന്നിൻ്റെ പൊന്നു വിളയുന്നൊരു പാടമൽപ്പം പിന്നോട്ടു നമ്മളറിയാതെ നടന്നു പോയാൽ മണ്ണിൻ്റെ മാതൃഗുണലാളിത ജീവിതത്തിൽ പുണ്യം പുലരും കലകൾക്കു വിളക്കുമാടം. മർത്യന്റെ കഷ്ടതകളിഷ്ടമനിഷ്ടമെല്ലാം കൽപ്പിച്ചു വാറ്റി അമൃതാക്കി രസം കലർത്തി ഇക്കണ്ട മൺചിമിഴിലൊക്കെ നിറച്ചു മണ്ണിൽ സ്വർഗം ചമച്ച വയലാറു മരിക്കുകില്ല. ഇന്നെന്തു ബാക്കി ഒരു നന്മയുമില്ല, കാടും കുന്നും കുളക്കരയുമില്ല നമുക്കു വീടും. എന്നും കുഴിച്ചു കുഴിമാന്തി അടിഞ്ഞൊടുങ്ങും നമ്മൾക്കു ചത്തു തുലയാൻ പ്രളയം സഹായം. എല്ലാം തികഞ്ഞ വയലാറിനു തുല്യമായിട്ടില്ല നമുക്കു പറയാനൊരു പാട്ടുകാരൻ. മുല്ലയ്ക്കുമുണ്ടു മണമീ മലയാളമുറ്റം, നെല്ലല്ല പൊന്നുകുമിയുന്നൊരെഴുത്തുപാടും. മണ്ണിൽ തളിർത്തു കഥനങ്ങളിലാണ്ടു വീണ്ടും മണ്ണായി മാറിടുക എന്ന നിതാന്ത ദുഃഖം. കണ്ണിൽ തെളിഞ്ഞു കറ പോക്കുവതിന്നു വെച്ച കണ്ണാടി കണ്ടുടനെ നമ്മളെ നാം അറിഞ്ഞു. കാലം കളിച്ചതീ കളികളൊക്കെ നമ്മൾ കോലം കെടുത്തി അപമാനിതരായി നിൽപ്പൂ. 4-5 പാഴ്നരികളോരിയിടുന്നു വറ്റീ പാലിൻ നിലാപ്പുഴകളീ മലയാള മണ്ണിൽ. നാദബ്രഹ്മം വിടർത്തി പ്രണവഗുണ കലാസാര തത്വം പുലർത്തി വേദപ്പൂന്തേൻ ചുരത്തി പുനരഭി ജനനങ്ങൾ കരഞ്ഞാണു ചാർത്തി ആദിത്യശ്രീ കലർത്തി തരളമിരുളിൽ 100 അക്ഷരപ്പൂനിരത്തി മോദിക്കും വേദമാതിന്നടിയനറിവു കേടിൻ്റെ നിദ്യം നടത്തി. അഗ്രേ പശ്യാമി അർക്കപ്രഭൃതികൾ തിരയും വൈജയന്തി രഹസ്യം. മുപ്പാരിൻ കൽപ്പവൃക്ഷം കരളിലമൃദു പെയ്തെത്തുമാദ്യന്തമേഘം. അല്പത്വങ്ങൾക്കു കണ്ണിൽ പലവുരു വലുതായി കണ്ടിടും വിശ്വരൂപം. കെൽപ്പേറും ദേവകൾക്കോപധി തിമിരമകറ്റുന്ന ശക്തിപ്രദീപം. അഗ്രേ പശ്യാമി നാരായണ കല കളിയാടുന്ന വൈകുണ്ഠമെല്ലാ കയ്പും മാധുര്യമാക്കാൻ പരിസരമറിയാ പൈക്കളെത്തുന്നു ഞങ്ങൾ. ചിൽക്കാമ്പേ നീ വിളങ്ങും ഗുരുഭവനപുരത്തിൻ്റെ തീർത്ഥക്കുളം താൻ മുക്തിപ്പാലാഴി. ആഹാ തിരകളിൽ ഹരിനാരായണ പ്രേമമന്ത്രം. ചെങ്കോലില്ല, കിരീടമില്ല, കുടയില്ല, അശ്വങ്ങളില്ല, ആനയില്ല, അങ്കപ്പോരിന് ഹുങ്കുമില്ല,
സഭയിൽ അംഗത്വമില്ലൊന്നിലും. ശങ്കിക്കേണ്ടുടവാളുമില്ല, തഴുകാൻ വെഞ്ചാമരക്കാറ്റുമില്ലെങ്കിൽ പോലും എനിക്കുമുണ്ട് തനതാം രാജ്യം മനോരാജ്യമായി. ശോകത്തിൻ സ്ഫുരണം കടഞ്ഞു കനകം വാർക്കുന്ന ചൈതന്യമേ, മൂകത്വത്തിനു നാവു നൽകിടുമനന്ത പ്രേമ വൈവശ്യമേ, ലോകങ്ങൾക്കുയിരുട്ടിടുന്ന പൊരുളിൻ വാഗർത്ഥ സായുജ്യമേ, വാഗച്ചാർത്തു തൊഴാൻ വരും കരളിൽ നീ വർഷിപ്പു പഞ്ചാമൃതം. ലോകാലോക കലാമയി സകല സമ്പൂർണേ അപർണേ ജഗന്മാതേ മംഗളകാരിണി അമൃതസംഗീത പ്രഭാവർഷിണി ശോകാർത്തിപ്രഹരേ വിമൂകതിമിരം വാചാല സൂര്യോദയ സ്ത്രീയാക്കും മഹിതേ പ്രണാമമഖിലേ മൂകാംബികേ അംബികേ. ശാപങ്ങൾക്കുദകക്രിയയ്ക്കു കനിയും ഭാഗീരഥീ തീർത്ഥമേ, നീ പഞ്ചാക്ഷരമന്ത്രമായി കുടിയിരുന്നീടും ജഡക്കെട്ടിലും. ആപദ്ബാന്ധവ ചിന്ത പോലെ നിയതം ഭസ്മം തൊടിക്കുന്ന നിഷ്കാപട്യക്കല പൂനിലാവു പൊഴിയും പുണ്യത്തെ വാഴ്ത്തട്ടെ ഞാൻ. ഹണ്ണാൻ കുഞ്ഞിനെ നോക്കി നിൽക്കിലതിനെന്തുത്സാഹമാണെപ്പോഴും, തന്നാലായതു ചെയ്തു മാതൃക പുലർത്തിയിടുന്നു ജന്മം മുതൽ. മണ്ണാം മണ്ണതു മെയ്യിലേറ്റി അണകെട്ടിയിലേ കരം കൊണ്ടെടുത്തന്നേ മൂവരയിട്ട താരെ രഘുരാമ പ്രേമനാരായണം. മേഘം മദ്ദളമാക്കിടുന്ന കലതൻ മുറ്റത്തു വെഞ്ചേങ്കിലത്താളം ദൂതു പറഞ്ഞൊരന്ന നടതൻ സോപാന സംഗീതമേ. ആകാശത്തു ചുവന്ന താടി തിര നോക്കുമ്പോൾ കൊളുത്തുന്നു നീ. ആഹാ കേളി വിളക്ക് നിന്റെ ചിരിമോഷ്ടിപ്പൂ ചിലമ്പൊച്ചകൾ. എപ്പോഴും മമ ചിത്തവേദിയിലരങ്ങേറട്ടെ നിൻ താണ്ഡവം, ദുഃഖത്തീയു കെടുത്തിടട്ടെ ജടയിൽ ചോരുന്ന ഗംഗാമൃതം. അപ്പപ്പോളണയുന്ന ഭീതികളൊഴിഞ്ഞിടട്ടെ പാവക്കുളത്തപ്പാ നിന്നുടെ തൃപ്പദങ്ങളിനി എന്നെന്നും തൊഴാറാകണം. അക്ഷതച്ചിമിഴുടച്ചുയർന്ന ശലഭത്തെ എൻ്റെ ഹൃദയത്തെ നക്ഷത്രമാക്കി വിരലിൽ ചുഴറ്റി വിളയാടിടും വിധിവിലാസമേ. യക്ഷവീണകളിലാദിതാരമുഖമുദ്രയായി പുലരുമാറെനിക്കക്ഷരാത്മിക തെളിഞ്ഞു തന്ന കലയാവുകി കവന കൗതുകം. മന്ദം ഞാൻ തിരുമുമ്പിലന്നു തല താഴ്ത്തിക്കൊണ്ടു നിന്നപ്പോൾ ആനന്ദത്തിൻ യുവവിഭ്രമങ്ങൾ ചുരുളും സീമന്തരേഖയ്ക്കുമേൽ സിന്ദൂരം തൊടുവിച്ചതേതു മഹിതൗദാര്യം. മൃതിക്കപ്പുറം സ്പന്ദിക്കും പ്രതിഭാപ്രസന്ന കവിതേ വീഴട്ടെ നിൻകാൽക്കൽ ഞാൻ. ഉണ്ടായിരുന്നു നമുക്കൊരു കാളിദാസൻ, രണ്ടാമതല്ല കവിയായ കുമാരനാശാൻ. മിണ്ടാൻ നമുക്കുമടി നല്ലതു സമ്മതിക്കാൻ, ഉണ്ടായിരുന്ന വയലാറിനെ ആദരിക്കാൻ. രാമായണക്കൽപ്പടവുകൾ പലവട്ടം കടന്നിട്ടുമാത്മാരാമാ
ഞാനാണ്ടുമുങ്ങിലിതുവരെ സരയൂ തീർത്ഥ ഗേഹാന്തരത്തിൽ. മായാമാനിൻ്റെ പിൻപേ അലയരുതിനി അശ്രാന്തമൻ താന്തജന്മം. നീയാം കാരുണ്യമേഘം പൊഴിയുക മഴ എൻ കർമ്മതാപം തണുക്കാൻ. ഏറക്കീറിയ കൂറയാലരമറച്ചീടും സുധാമാവിനും മാറിൽ കൗസ്തുഭരത്നലക്ഷ്മിയണിയും ഗോവിന്ദനും തുല്യമായി ആരത്യുത്തമ ശിഷ്യവത്സലതയെ പങ്കിട്ടു പുണ്യാശ്രമ പ്രാരബ്ധങ്ങളും ആ മുനിപ്രവരനാണ് അന്യാദൃശാധ്യാപകൻ. സ്വന്തം കൈവിരലാൽ തൊടുന്ന മണലും പഞ്ചാരയാക്കിയിട്ടതിൽ ചെന്താരാരുവിടർത്തി നിർത്തി ഗുരുവാമാ നാട്ടെഴുത്തച്ഛനെ. ചിന്താസുന്ദരമം മണിച്ചിറകിനാൽ വീശിക്കുളിർപ്പിച്ചു നിന്നന്തശുദ്ധി കൊളുത്തിവച്ചു ഹരിനാമത്തിൻ ചരാതിൽ സുഖം. വേദത്തിൻ്റെ ഞരമ്പിലൂടെയൊഴുകും ഹൃദ്രക്തമേ, നിൻ കളിപ്പാദങ്ങൾക്കു ചിലങ്ക കെട്ടി ഇവിടെ തുള്ളിച്ചു നാമെങ്കിലും. ആദർപ്പത്തെ മഹത്വമാക്കുമലിവേ പൊൻത്രാസിലെ കാലവും വേദവ്യാസകൃതിക്കു തൂക്കമധികം സ്വർലോകനേത്രത്തിലും. അഗ്രേ പശ്യാമി സപ്തർഷികളുടെ വിരലിൻ തുമ്പിലാ ബ്രഹ്മസൂത്രം. രുദ്രാക്ഷം പോലുടക്കി തിരിമറികൾ നടത്തുന്ന മായാവിലാസം. ചിത്പ്രേമത്തിൻ്റെ മാറത്തണിയുവതിനു കൈവന്നതാമിന്ദ്രനീലം. സ്വത്വം തേടും രഥത്തെ പരമപദമണയ്ക്കുന്ന സാരഥ്യവേഗം.